പ്രേസ് ദി ലോർഡ്. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി കർത്താവിൻ്റെ തിരുവചനവുമായി നിങ്ങളുടെ മുൻപാകെ ആയിരിപ്പാൻ സർവശക്തനായ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് ദൈവസന്നിധിയിൽ വളരെ സന്തോഷത്തോടുകൂടി ആയിരിപ്പാൻ തക്കണം സർവശക്തനായ ദൈവം ഇടയാക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെയും സ്വർഗത്തിലെ ദൈവം മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നതിനായി ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമുക്ക് പ്രോഗ്രസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ന്യൂയോർക്കിലുള്ളതായ ത്രേസ്യമ്മ ആൻഡ് ഫാമിലിയാണ്. കർത്താവിൻ്റെ ദാസി ഓർത്ത് ഞാൻ വളരെ സന്തോഷിക്കുന്നു. നമ്മുടെ ഈ ടി വി പ്രോഗ്രാം ഞാൻ പവറുഷൻ ചാനലിൽ തുടങ്ങിയിട്ട് 6 വർഷമാകുന്നു. ഈ ഇത്രയും നാൾ തുടങ്ങിയ നാൾ മുതൽ കർത്താവിൻ്റെ ദാസി അനവധി പ്രോഗ്രാമുകൾ നമുക്ക് സ്പോൺസർ ചെയ്യുവാനിടയായിട്ടുണ്ട്. അനവധി പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് കർത്താവ് അവർക്ക് മറുപടി കൊടുക്കുവാനിടയായി. താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് തൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടപ്പോൾ സർവശക്തനായ ദൈവം അവർക്ക് തലമുറകളെ നൽകി കൊടുക്കുവാനിടയായി. ഹല്ലേലൂയ. അവര് ന്യൂയോർക്കിലാണെങ്കിലും ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുകയും ഞങ്ങളെ അവരെ നേരിൽ കാണുകയും സന്തോഷിപ്പാനും പ്രാർത്ഥിപ്പാനും എല്ലാം സർവശക്തനായ ദൈവം ഇടയാക്കി. ഹല്ലേലൂയ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇപ്പോഴും ആമേൻ. ആ ഫാമിലി നമുക്ക് പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ ഫാമിലിയുടെ അനുഗ്രഹത്തിനു വേണ്ടിയാണ്. വാസ്തവമായി സ്വർഗത്തിലെ ദൈവം അവരെ കുടുംബമായി പേരുപേരായി അനുഗ്രഹിക്കേണ്ടതിനായി, കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ പകരേണ്ടതിനായി, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപ ചൊരിയേണ്ടതിനായി ദൈവസന്നിധിയിൽ ആ ഫാമിലിയോ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ദൈവസന്നിധിയിലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും സ്വർഗത്തിലെ ദൈവം അവർക്കൊരു അനുഗ്രഹമായി മാറ്റുവാൻ ഇടയാകട്ടെ. ഹല്ലേലൂയ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി വിശുദ്ധ വേദപുസ്തകത്തില വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ അത്രേ നിങ്ങൾ സന്തോഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത് എന്നാണ് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ ആമേൻ. കർത്താവ് തൻ്റെ 12 അപ്പോസ്തലന്മാരെ കൂടാതെ 70 പേരെ തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. അവരെ കർത്താവ് ആമേൻ ഹല്ലേലൂയ തിരഞ്ഞെടുത്തത് കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിനായി നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിപ്പിനെന്ന് പറഞ്ഞുകൊണ്ട് യേശു കർത്താവ് ജനത്തിൽ നിന്ന് പുരുഷാരത്തിൽ നിന്ന് വേറെ 70 പേരെ തെരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. അവരെ തെരഞ്ഞെടുത്ത കർത്താവ് അവരെ പറഞ്ഞയക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആ കടന്നുപോയ 70 പേരും വളരെയധികം ശുശ്രൂഷകൾ ചെയ്ത് യേശു കർത്താവ് അവരെ ഏൽപ്പിച്ച സുവിശേഷ ദൗത്യം നിർവഹിച്ചും കൊണ്ട് അവർ മടങ്ങി വരുവാനിടയായി. പ്രിയമുള്ളവരെ, ഇന്നും ലോകമെമ്പാടും നമ്മൾ നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് ആമേൻ, ജനം എവിടെയും നിന്ന് സുവിശേഷം പ്രസംഗിക്കുന്നത് എത്രയധികം. ഹല്ലേലൂയ ആമേൻ. നമ്മൾക്ക് ഇന്റർനെറ്റിലൂടെ വേഗത്തിൽ നമ്മൾക്ക് ലോകത്തിന്റെ ഏത് മൂലയ്ക്ക് നടക്കുന്ന കാര്യങ്ങളും പെട്ടെന്ന് നമ്മൾക്ക് അറിയുവാനിടയാകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് എല്ലാ ഭാഷയിലും എല്ലാ ജാതിയിലും എല്ലാ മതസ്ഥരും ആമേൻ ഹല്ലേലൂയ സുവിശേഷത്തിന്റെ ദൗത്യവുമായി വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെങ്കിൽ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ ആലോചനയാണ്. നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിപ്പിനെന്ന് പറഞ്ഞ കർത്താവിന്റെ ദൗത്യവുമായി അനേകർ ഓടിക്കൊണ്ടിരിക്കുന്നു. ഓടിപ്പോയ ശിഷ്യന്മാർ 70 പേരും പോയി, അവർ പ്രസംഗിച്ചിട്ട് അവർ മടങ്ങി വന്ന് വളരെ സന്തോഷത്തോടെ മടങ്ങി വന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവർ പോയ വഴിക്ക് വളരെ വളരെ വലിയ അത്ഭുതങ്ങൾ അവരുടെ കണ്ണാലെ കാണുവാനിടയായി തീർന്നു. അനവധി രോഗികൾ സൗഖ്യമാകുന്നു. പിശാച് ബാധിച്ചിരുന്നവരെയൊക്കെയും പിശാച് വിട്ട് അവർ സൗഖ്യമാകുന്നത് ഈ ശിഷ്യന്മാര് കാണുവാൻ
ഇടയായി. അത് കണ്ടുകഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമുണ്ടായി. അവർ യേശുവിന്റെ അരിക്കൽ, അവരെ പറഞ്ഞയച്ച യേശുവിന്റെ അരിക്കൽ അവർ മടങ്ങി വന്നു. അവർ മടങ്ങി വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, ഗുരു ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, ഹല്ലേലൂയ, കാരണം ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നത് ഞങ്ങൾ കണ്ടു, ഹല്ലേലൂയ, ആമേൻ. കാരണം നമുക്കറിയാമല്ലോ യേശുവിന്റെ നാമത്തിൽ ആമേൻ പിശാചിനോട് കൽപ്പിച്ചാൽ അത് വിട്ടുപോകുവാൻ ഇടയാകുന്നു. ആമേൻ. നമുക്കറിയാം പല വിധത്തിലാണ് പിശാച് വിട്ടുപോകുന്നത്. ചിലരെ വലിച്ചഴച്ചും കൊണ്ട് അവർ നിലത്ത് വീണ് ഉരുണ്ടും കൊണ്ട് പിശാച് അവരെ വിട്ടുപോകുന്നതായി നമുക്ക് കാണുവാൻ ഇടയാകുന്നു. ചിലരെ വിട്ടുകഴിയുമ്പോൾ പിശാച് ആമേൻ ഹല്ലേലൂയ അത് പന്നിക്കൂട്ടത്തിലേക്ക് കയറി ആ പന്നികളെല്ലാം കടുംതൂക്കത്തോടെ കടലിൽ മുങ്ങിച്ചത്ത് ആമേൻ പിശാച് ബാധിച്ച വ്യക്തികൾ വിടുതൽ പ്രാപിക്കുന്ന നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധ വേദപുസ്തകത്തിൽ അനവധി വ്യക്തികൾ പിശാച് ബാധിച്ചിരുന്നവർ. മറ്റലക്കാരി മറിയ ഏഴ് ഭൂതം ബാധിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അവളിൽ നിന്ന് പിശാച് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ അവൾ യേശുവിനെ അനുഗമിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ കടന്നു വന്ന ശിഷ്യന്മാരോട് യേശു കർത്താവ് പറയുകയാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഭൂതങ്ങൾ കീഴടങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാർക്ക് വളരെ വളരെ സന്തോഷമുണ്ടായി. യേശു അവരോട് പറയുകയാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതുന്നതിൽ അത്രേ സന്തോഷിക്കേണ്ടത്. അപ്പൊ വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവന്റെ പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ച്. ആ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിക്കളയുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ പേരാ, നിങ്ങളുടെ പേരാ ആമേ ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ആമേ ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ സന്തോഷമെല്ലാം വൃഥാവാണ്. ഹല്ലേലൂയ, നിങ്ങൾ വീടിലും സന്തോഷിക്കേണ്ട, കൊട്ടാരത്തിൽ സന്തോഷിക്കേണ്ട, വാഹനത്തിൽ സന്തോഷിക്കേണ്ട, ആഡംബര ജീവിതത്തിൽ സന്തോഷിക്കേണ്ട, ഉന്നത ഹല്ലേലൂയ ജോലിയിൽ സന്തോഷിക്കേണ്ട, വലിയ ശമ്പളത്തിൽ സന്തോഷിക്കേണ്ട, ഇതൊന്നും നിങ്ങളുടെ സന്തോഷത്തിനൊരു പൂർണ്ണതയുള്ളതല്ല. ആമേൻ ഹല്ലേലൂയ. കാരണം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും, അതിനകത്ത് ഏത് വ്യക്തി എന്നില്ല, സകല വ്യക്തി ജീവിതങ്ങളും ആമേൻ ഈ ലോകത്തിലെ സകല വ്യക്തി ജീവിതങ്ങളും പെടും. ആമേൻ. ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിക്കളയുമെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു. അങ്ങനെങ്കിൽ യേശു കർത്താവും ആമേ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിൽ അല്ല, ആമേ കുഷ്ഠരോഗിയിൽ സൗഖ്യമാകുന്നതിൽ അല്ല, ഊമാർ സംസാരിക്കുന്നതിൽ അല്ല, കുരുട്ട് കണ്ണുകൾ തുറക്കുന്നതിൽ അല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങൾ സന്തോഷിക്കേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതുന്നതിൽ അത്രേ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രിയ പ്രാർത്ഥനാ സഹകാരികളെ, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ അത് ആമേൻ ഹല്ലേലൂയ നിങ്ങൾ ഉറപ്പുവരുത്തുക, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതപ്പെടണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയുള്ളൂ. ആമേൻ. ഇവിടെ തിരുവചനത്തിൽ ആമേൻ വ്യക്തമായി ഹല്ലേലൂയ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചല്ലോ. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ കർത്താവിന്റെ വചനം പറയുകയാണ്, കർത്താവ് മലമേൽ കയറിയിരുന്ന ആമേ പുരുഷാരത്തെ ഉപദേശിക്കുവാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പറയലേ മലയിലെ ആമേൻ പ്രസംഗം എന്ന് പറയുന്ന മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു കർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ടെന്നാൽ എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറ
പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. അപ്പോൾ ആദ്യം ആമേൻ സന്തോഷിക്കേണ്ടത് സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്നത് കൊണ്ടാ. രണ്ടാമത് പറയുന്നു, സ്വർഗത്തിൽ നിങ്ങൾക്കൊരു വലിയ പ്രതിഫലമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊൾവിൻ. എങ്ങനെയാണ് സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത്? യേശുവിന്റെ നാമം നിമിത്തം, സുവിശേഷം നിമിത്തം, ദൈവരാജ്യം നിമിത്തം, ദൈവവചനം അനുസരിച്ചത് നിമിത്തം. ആമേൻ. സുവിശേഷം പറഞ്ഞതുകൊണ്ട്, സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് ഉപദ്രവിക്കപ്പെടുകയോ ഒറ്റപ്പെടുകയോ, ആമേൻ, അതെ തിന്മയും കളവായി പറയുകയോ ചെയ്താൽ നിങ്ങൾ സന്തോഷിച്ചു കൊൾവീൻ, നിങ്ങൾക്ക് സ്വർഗത്തിൽ വലിയൊരു പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെയല്ല അതിന്റെ പ്രതിഫലമെന്ന് കർത്താവ് വ്യക്തമായി പറഞ്ഞു. ആമേൻ. ഇവിടെ പഴിക്കുമ്പോൾ, ഇവിടെ നിന്ദിക്കുമ്പോൾ, ഇവിടെ ഉപദ്രവിക്കപ്പെടുമ്പോൾ, ആമേൻ, സ്വർഗത്തിൽ വലിയൊരു പ്രതിഫലം സ്വർഗത്തിലെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ ആമേൻ. കർത്താവിനെ ആരാധിക്കുന്ന ദൈവജനമേ, ഉപവസിക്കുന്ന ദൈവജനമേ, പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, വിശുദ്ധ വേദപുസ്തകം വായിക്കുന്ന പ്രിയമുള്ളവരെ, ആമേൻ, ഇത് നിമിത്തം പലരും നിങ്ങളെ നിന്ദിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങൾ പല ഉപദ്രവങ്ങൾ സഹിക്കുമ്പോൾ നിങ്ങൾ ഭാരപ്പെട്ടു പോകേണ്ട, നിങ്ങൾക്ക് വലിയൊരു പ്രതിഫല സ്വർഗത്തിൽ സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. തിരുവചനം പറയുന്നു, നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. അപ്പോൾ ആമേൻ, നമുക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെല്ലാം ആമേൻ ഇപ്രകാരം ഉപദ്രവിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അതെ, എബ്രായ ലേഖനത്തിലെ എബ്രായ ലേഖന കർത്താവ് പറയുന്നത് പോലെ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. ഹല്ലേലൂയ. അവർ ചമ്മട്ടിക്കും, പരിഹാസത്തിനും, വാളിനും, നിന്ദയ്ക്കും, ആമേൻ, ഹല്ലേലൂയ, അവർ കാടുകളിലും മലകളിലും ഗുഹകളിലും കയറി ഇറങ്ങി, ആമേൻ, ഹല്ലേലൂയ, അനേക ആമേൻ, ഹല്ലേലൂയ, പ്രിയപ്പെട്ടവർ ഈ ലോകത്തിലെ കഷ്ടതയിലൂടെ കടന്നു പോയെങ്കിലും ആമേ, ഈ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല എന്ന വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇന്ന് നാം ദൈവസന്നിധിയിൽ കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിയ ദൈവജനമേ, ഇന്ന് കാണുന്ന സമാധാനം, ഇന്ന് കാണുന്ന സ്വസ്ഥത, ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം ആമേൻ എന്നും നിലനിൽക്കുന്നതല്ല. എത്രയും വേഗത്തിൽ ഇതിന്റെ ആമേൻ ഈ സ്ഥിതി മാറും. ആമേൻ, ഹല്ലേലൂയ. ഈ സ്ഥിതികളെല്ലാം മാറി മറിയുന്ന ഒരു കാലഘട്ടം വരാൻ പോകുകയാണ്. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെ അങ്ങനെ തന്നെ ഉപദ്രവിച്ചതുകൊണ്ട് ആമേൻ നിങ്ങൾ സന്തോഷിച്ചു കൊൾവിൻ. ഹല്ലേലൂയ. നിങ്ങൾ ഭാരപ്പെട്ടു പോകണ്ട, നിങ്ങൾ സന്തോഷിച്ചു കൊൾവിൻ. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ 4 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ അപ്പൊസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ. എന്തിനാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്? കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അതോർത്തുകൊണ്ട് വേണം നാം സന്തോഷിക്കേണ്ടത്. ഹല്ലേലൂയ. ഒന്നിനെ കുറിച്ച് നമ്മൾ വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടു കൂടെ. സ്തോത്രം, ഒരു പ്രാർത്ഥന വെക്കുമ്പോൾ, ഒരപേക്ഷ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൂടെ സ്തോത്രവും കൂടെ ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് ആമേൻ അപേക്ഷിക്കുക അത്രേ വേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മുൻപിലാ നമ്മൾ ഭാരപ്പെട്ടു പോകുവാനല്ല, കരയുവാനല്ല ദൈവം പറയുന്നത്,
Amen. Ningal sandoshipin, sandoshipin. Namada kartav varuvan samayam aduthirikkunnu. Hallelujah. Aduvande hallelujah. Ellathinum endiyanam prarthanayum abesheyum mathramanu kartav nammalodu parayunnathu. Ennal sagala buddhiyeyum kaviyunna deiva samadhanam. Amen. Sagala buddhiyeyum kaviyunna oru deiva samadhanam ningalude ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാൾക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം വേണമെങ്കിൽ, ആമേൻ ഹല്ലേലൂയ. അതേ നമുക്ക് ഇന്ന് ഈ ലോകത്തിൽ പലരും ഹല്ലേലൂയ എന്നെ വിളിച്ചു പറയുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ വലിയൊരു കൂട്ടം ജനം പറയുന്ന കടഭാരമാണ്. ആമേൻ. അതും പലരുടെയും വിഷയം എന്ന് പറയുന്നത് ലോണും ജപ്തിയുമാണ്. പലരും ജപ്തിയുടെ മുൻപിൽ നിൽക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരുടെ ബാധ്യതകൾ കേൾക്കുമ്പോൾ വളരെ നമ്മൾ ഞെട്ടിപ്പോകുവാൻ ഇടയാകും. വളരെ വളരെ അധികം കടബാധ്യതകളുടെ മുൻപിലാണ് ആമേൻ ജനമായിരിക്കുന്നത്. ആമേൻ. അപ്രകാരമുള്ള പ്രിയപ്പെട്ടവരോട് ആമേൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഹല്ലേലൂയ. ആമേൻ. കർത്താവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. പ്രിയമുള്ളവരെ, സമാധാനത്തോടെ ഹല്ലേലൂയ ദൈവ സന്നിധിയിലായിരിപ്പാൻ, സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ആമേൻ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം ഇടയാക്കും. ഹല്ലേലൂയ. അനേകരെ ഹല്ലേലൂയ ലോകത്തിൽ ആമേൻ പെടുന്നനെ ഹല്ലേലൂയ. ആമേൻ. അതേ പെട്ടെന്നുള്ള മരണങ്ങൾ, ആമേൻ ആത്മഹത്യാ ചിന്തകൾ, മറ്റു വിഷയങ്ങളിലൂടെ ലോകത്തിലൂടെ കടന്നു പോകുന്നത് ദൈവ സമാധാനം അവർക്കില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ കർത്താവ് സമാധാനം തരുവാൻ ശക്തനായ ദൈവമാണ്. ആ ദൈവിക സമാധാനത്താൽ നമ്മെ നിറയ്ക്കുവാൻ ശക്തനായ ദൈവമാണ്. നമ്മുടെ വിഷയങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും നാം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വരുവാൻ സമയമായിരിക്കുന്നു ഇവിടെ. ഹല്ലേലൂയ. ആമേൻ. ഒന്ന് പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായം അതിന്റെ 13-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊൾവിൻ. ഹല്ലേലൂയ. നമ്മൾ ഇനിയും സന്തോഷിക്കേണ്ടത് എന്തിനാണെന്ന് അറിയാമോ? ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊൾവിൻ. അങ്ങനെ നിങ്ങൾ അവന്റെ തേജസിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും നമ്മള് തേജസിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിട വരും. കാരണം ആമേൻ. അതേ അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെയാണ് പറയുന്നത്. 12-ാം വാക്യത്തിൽ പറയുന്നു, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. അതുപോലെ ഹല്ലേലൂയ അഗ്നിശോധന പോലെ ആമേൻ വലിയ വലിയ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയതയ മക്കളെ, പ്രിയ പ്രാർത്ഥനാ സഹാരികളെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന വിഷയങ്ങളുടെ നടുവില്, ഭാരങ്ങളുടെ നടുവില്, കഷ്ടതയുടെ നടുവില് ഒരഗ്നിശോധന പോലെ ആമേൻ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നത് പോലെ ആമേൻ നിങ്ങളുടെ വിഷയങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുകയാ. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒരപൂർവ കാര്യം എന്ന് വെച്ച് നിങ്ങൾ അതിൽ അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും അപ്പോൾ ക്രിസ്തുവിന്റെ കഷ്ടതയുടെ ആമേൻ ഹല്ലേലൂയ ഒരു പങ്കാളിയായി തീരുവാൻ നിങ്ങളുടെ ഈ കഷ്ടതയിലൂടെ, ഈ അഗ്നിശോധനയിലൂടെ, ഈ പരീക്ഷയിലൂടെ സ്വർഗത്തിലെ ദൈവം ഇടയാക്കുകയാണ്. അപ്പോൾ നാം ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരായി തീരുന്നു. അങ്ങനെ നാം ക്രിസ്തുവിനോടുകൂടെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളായി തീരുമ്പോൾ സ്വർഗത്തിൽ പ്രത്യക്ഷതയുടെ ആമേൻ തേജസ്സിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ആമേൻ. കാരണം മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളിൽ ആവസിക്കുന്നുവല്ലോ. അപ്പോൾ പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ ആമേൻ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ, ക്രിസ്ത്യാനിയായിട്ട് കഷ്ട സഹിക്കേണ്ടി വന്നാൽ ആമേൻ ഹല്ലേലൂയ നിങ്ങൾ ആമേൻ ദുഃഖിക്കേണ്ട. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തിയാൽ, നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു പോയാൽ, വീട്ടിൽ നിന്ന് ആമേൻ ഇറക്കിവിട്ടാൽ, ആമേൻ നിന്റെ ഹല്ലേലൂയ നന്മകൾ തടഞ്ഞു വെച്ചാൽ, ആമേൻ നിന്റെ അവകാശങ്ങളെ ആമേൻ
തടുത്തു വെച്ചാൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, നിങ്ങൾ ഹല്ലേലൂയ ഭാരപ്പെടേണ്ട. ആമേൻ. ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ ഭാഗ്യവാന്മാരാണ്. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളിൽ ആവസിക്കുന്നല്ലോ. നിങ്ങളിൽ ആരും കൊലപാതകനോ കള്ളനോ ദുഷ്പ്രവർത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത്, പരകാര്യത്തിൽ ഇടപെടുന്നവനുമായിട്ടല്ല. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. പ്രിയമുള്ളവരെ, ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ നാം ലജ്ജിക്കരുത്, ലജ്ജിക്കരുത്. ദൈവമായ കർത്താവിന്റെ വചനം പറയുന്നു, ഈ നാമം ധരിച്ചിട്ട്. എങ്ങനെയാണ് ഈ നാമത്തെ ധരിക്കുന്നത്? നമ്മൾ ഒരു വസ്ത്രം ധരിക്കുന്നത് പോലെ ക്രിസ്തുവിന്റെ നാമത്തെ ധരിക്കുന്നത് എങ്ങനെയാണ്? ഗലാത്യലേഖനം 3:27 അതിന്റെ 27 വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് അത് പറയുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം ഏവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അങ്ങനാണെങ്കിൽ ക്രിസ്തുവിനെ ധരിക്കുവാൻ നമുക്ക് സ്വർഗത്തിലെ ദൈവം അവസരം ഒരുക്കി തരുന്നത് സ്നാനത്തിലൂടെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വെള്ളത്തിൽ നമ്മൾ സ്നാനപ്പെടുമ്പോൾ, ആമേൻ ഹല്ലേലൂയ, യേശു കർത്താവിനെ നമ്മൾ ധരിക്കുകയാണ്. ഞാൻ ഇന്നി വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലെ യേശുവിനെ ധരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകുന്നത് കൊണ്ട് ആരെങ്കിലും നമ്മേഹൽ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ ഭാരപ്പെടണ്ട. ആമേൻ. ദൈവവചനം പറയുന്നു, ഈ നാമത്തെ ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ നമുക്ക് വലിയൊരു പ്രതിഫലം സ്വർഗത്തിലുണ്ട്. ഹല്ലേലൂയ. ഈ സമയം ഞാൻ നിങ്ങളോട് വ്യക്തമായി ഓർപ്പിക്കട്ടെ, വചനം നമ്മളോട് പറയുന്നു, ക്രിസ്ത്യാനിയായി കഷ്ട സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഹല്ലേലൂയ. ആമേൻ. അതേ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആമേൻ. ഹല്ലേലൂയ. നമുക്ക് അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരണമെങ്കിൽ ആമേൻ നാം സ്നാനത്തിലൂടെ കർത്താവിനെ ധരിപ്പാൻ ഇടയാകണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, ആമേൻ, വിശ്വസിച്ച് സ്നാനമേൽപ്പിനെന്ന്. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 16:16 വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ആമേൻ. വിശ്വസിക്കാത്തവനോ ശിക്ഷാവിധിയിൽ അകപ്പെടും. അപ്പോൾ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു നന്മയ്ക്ക് വേണ്ടിയോ ആരെയെങ്കിലും പ്രസാദിപ്പിക്കാനോ ഏതെങ്കിലും മതത്തിലോ സംഘടനയിലോ ചേരാനല്ല. ആമേൻ. ദൈവത്തിന്റെ വചനമാകുന്ന സ്നാനം നമ്മൾ അനുസരിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. ദൈവവചനം വ്യക്തമായി പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവനോ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത് പോലെ ഈ ദിവസങ്ങളിൽ ദൈവവചനം അനുസരിക്കാത്ത ആരെങ്കിലും, ആമേ, പ്രാർത്ഥനാ സഹകാരികളെ, ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ സ്നാനമേൽപ്പാൻ നാം ഹല്ലേലൂയ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. സ്നാനം എന്ന് പറയുന്നത് ഹല്ലേലൂയ ദേഹത്തിലെ അഴുക്ക് കളയുന്നതല്ല, ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായിട്ട്. ആമേൻ. ഹല്ലേലൂയ. അത്രേ. ആമേൻ. അങ്ങനെങ്കിൽ ദൈവവചനം നമ്മളോട് പറയുന്നത് ഇത് പിതാവിന്റെ ആലോചനയാണ്. ഹല്ലേലൂയ. ഇത് അപ്പോസ്തലന്മാരുടെ മാതൃകയാണ്. ഹല്ലേലൂയ. അപ്പോൾ തീർച്ചയായിട്ടും ആമേൻ. യേശു കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാക്കിക്കൊള്ളുന്ന. ഹല്ലേലൂയ. കർത്താവിന്റെ ശിഷ്യഗണത്തിലേക്ക് നാം ആകണമെന്നുണ്ടെങ്കിൽ ആമേൻ, തീർച്ചയായിട്ടും ആമേൻ നാം സ്നാനമേറ്റേ മതിയാകുകയുള്ളൂ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേ, കർത്താവിന്റെ പ്രത്യക്ഷതയിൽ, തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിക്കണമെങ്കിൽ നാം സ്നാനമേറ്റേ മതിയാകുകയുള്ളൂ. അങ്ങനെങ്കിൽ ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുന്നു,
നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടണം, നാം സ്നാനമേൽക്കണം. ആമേൻ. അങ്ങനെയെങ്കിൽ മാത്രമേ ആമേൻ ദൈവത്തിൽ നിന്നുള്ള നന്മകൾ പ്രാപിക്കുവാനിടയാകുകയുള്ളൂ. അല്ലാതെ നാം ഇവിടെ സന്തോഷിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ദൈവവചനം അനുസരിക്കാതെ സന്തോഷിച്ചിട്ട് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഹല്ലേലൂയ. ആമേൻ. ഒന്ന് കൊരിന്ത്യ ലേഖനം 10-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നു, സഹോദരന്മാരെ, നമ്മളുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലും അവർ ആമേൻ കൂടെ നടന്നു, അവർ ചെങ്കടലിൽ കൂടി സ്നാനമേറ്റ് ആമേൻ ഹല്ലേലൂയ മോശയോട് ചേർന്നുവല്ലോ. അങ്ങനെങ്കിൽ ഇസ്രായേൽ ജനത്തെ നോക്കിയിട്ട് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുകയാണ്, അവർ ഹല്ലേലൂയ ആമേൻ കർത്താവിനോട് ചേർന്ന് ചെങ്കടലിൽ കൂടി കടന്ന് അവർ സ്നാനമേറ്റ് മേഘത്തിലൂടെ അവർ ആത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച് അവർ മോശയോട് ചേർന്നു, യേശുവിനോട് ചേരുന്നത് പോലെ അവർ മോശയോട് ചേർന്നു. ആമേൻ ഹല്ലേലൂയ. ആ പിതാക്കന്മാര് ആമേൻ അങ്ങനെ ചെയ്തുവെങ്കിൽ നമ്മൾക്കും കർത്താവ് നല്ലൊരു മാതൃക കാണിച്ചു തന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 15-ാം വാക്യത്തിൽ കാണുന്നു, യേശു കർത്താവ് യോർദാൻ നദിയിലേക്ക് ഇറങ്ങിച്ചെന്ന് യോഹന്നാൻ സ്നാപകന്റെ കൈ കീഴിൽ ആമേൻ സ്നാനമേൽപ്പാൻ ഇടയായി തീർന്നു. അപ്പോൾ സ്വർഗം തുറന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പേൻ. അങ്ങനെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത് പോലെ നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കൊടുത്താട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കേൾപ്പിച്ച വചനം ദൈവജനത്തിന് ഒരു വിടുതലായ അനുഗ്രഹമായി തീരുവാൻ, ദൈവവചന പ്രകാരം ആമേൻ ആരുടെയെങ്കിലും പേര് ജീവപുസ്തകത്തിൽ എഴുതിയിട്ടില്ലെങ്കിൽ പേരെഴുതപ്പെടുന്ന ദിവസങ്ങളായി തീരുവാൻ, ആരെങ്കിലും സ്നാനമേറ്റിട്ടില്ലെങ്കിൽ സ്നാനപ്പെടുന്ന ദിവസങ്ങളായി തീരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാലി പ്രോഗ്രസ് സ്പോൺസർ ചെയ്ത ന്യൂയോർക്കിലുള്ളതായ ത്രസ്യമ്മ ആൻഡ് ഫാമിലി ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആ കുടുംബത്തെ സ്വർഗം അനുഗ്രഹിക്കുമറകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹല്ലേലൂയ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദയമായ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമറകണമേ. മക്കളെയും മരുമക്കളെയും തല കുഞ്ഞുമക്കളെയും ആമേൽ തലമുറ തലമുറയായി സ്വർഗം അവരെ അനുഗ്രഹിക്കുമറകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ അവർ ഹല്ലേലൂയ നിറയപ്പെടട്ടെ. കർത്താവിന്റെ നാമത്തിന് വേണ്ടി അവർ ചെയ്യുന്നതൊക്കെയും ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് കാരണമായി തീരുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയരെ, ഒരിക്കൽ കൂടി യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുക. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും ഞാൻ ദൈവസന്നിധിയിൽ നന്ദി പറയുന്നു. എനിക്കറിയാം നിങ്ങൾ ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുകയും ദൈവവേലയെ ആമേൻ മാനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതുവരെയും ഈ മിനിസ്ട്രി അനുഗ്രഹമായി പോകുവാൻ ദൈവമായ കർത്താവ് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് നമ്മെ തുടർന്നും സഹായിക്കുമാറാകട്ടെ.